എന്താ ഇഷ്ട എനിക്കൊരു ചിരി? ചിരിച്ചു പോണ ഡയലോഗല്ലേ കത്തില് മുഴുവൻ. വൈഫിന്റെതായിരിക്കും. അവളാണല്ലോ നിങ്ങളെ കോമഡി എഴുതി വല്ലാതെ ചിരിപ്പിക്കുന്നത്. അത് പിന്നെ ചിരിക്കാനുള്ള കോമഡിയാ. ഈ കോമഡി കേട്ടാ കരഞ്ഞു പോവും. അളിയാന് വിസ ഉണ്ടാക്കേണ്ട ആവശ്യം വിശദമായി വർണ്ണിച്ച ശേഷം എന്റെ മഹാനായ പിതാവ് എഴുതണ കേട്ടോളി. നിന്റെ കയ്യിൽ കാശ് കുറവാണെന്നറിയാം. അതിനിടക്ക് ഒരു വിസ സംഘടിപ്പിക്കാൻ പ്രയാസമാണെങ്കിൽ തൽക്കാലം ഒരു ഫ്രീ വിസയെങ്കിലും സംഘടിപ്പിക്കണം. ഫ്രീ വിസയാകുമ്പോൾ പണം വേണ്ടല്ലോ. എങ്ങനെ ഉണ്ട് വിറ്റ്? എന്റെ ബാപ്പാന്റെ ഒരു കാര്യേ, ഫ്രീ വിസക്ക് വിസ ഫ്രീ എന്നാ മൂപ്പരർത്ഥം വെച്ചത്. പാവം, വിഷമം കൊണ്ടാ എനിക്ക് ഇങ്ങനെയൊക്കെ കത്തെഴുതണ. ഏതായാലും അളിയാനെ കിട്ടുകയാണെങ്കിൽ എന്റെ അളിയാനെ പോലത്തെ അളിയാനെ കിട്ടണം.